പിന്നെ സംസാരിക്കും, സംസാരിക്കുന്ന മീനാണ് ഇത് കേട്ടോ. കണ്ട കണ്ട എന്തെങ്കിലുമൊക്കെ പറയും. ഹലോ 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 ഗായ്സ്, വെൽക്കം ബാക്ക് ടു ജോ ദി വോയേജർ. ഇന്ന് നമുക്കൊരു ഗസ്റ്റ് ഉണ്ട്. ഗസ്റ്റാണ് നിങ്ങളോട് സംസാരിക്കുന്നത്, വേറെ ആരുമല്ല നമ്മുടെ ഇതെന്ത് ജീവിയടേ, മുള്ളമ്പേത്ത എന്നൊക്കെ പറയും, വെള്ളത്തിലെയാണ്. കണ്ട ഭീകരമായി തോന്നുമെങ്കിലും ഇതൊരു കുഞ്ഞു മീനാണ്. പക്ഷെ ഞാനിപ്പോൾ കൈ കൊണ്ടെടുത്തപ്പം ഇയാളെ ഉള്ള വെള്ളമെല്ലാം കൂടെ കുടിച്ച് വലുതായതാണ്. അപ്പം നമുക്കിന്ന് ഇതിൻ്റെ വിശേഷങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ അറിയാൻ പോകുന്നത്. വാവ്, ഒരു വലിയ തല പോലുണ്ട്. കണ്ണൊക്കെ വേറെ ലെവൽ റിച്ച് സാധനമാണ് അത്. നമുക്കിതിൻ്റെ ഏറ്റവും വലിയ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് ഇതിൻ്റെ പല്ലാണ്. പല്ല് നമുക്ക് പല്ലിൻ്റെ മൂർച്ച നോക്കാം. നമുക്ക് ആളിച്ചിരി ജയൻ്റാണ്, പക്ഷേ കുറച്ച് വെള്ളമൊക്കെ ഇപ്പോൾ തുപ്പി. ഇനി ഇയാടെ മൊത്തം വെള്ളം കളഞ്ഞിട്ട് നമുക്ക് ഏറി കയറ്റാം. ഏറി കയറ്റുമ്പോൾ ഇച്ചിരി വെയിറ്റൊക്കെ കുറയും, പിന്നെ ഇച്ചിരി കൂടെ വലുതാവും. അപ്പോൾ നമുക്ക് ഈ വെള്ളം കളയാൻ വേണ്ടി ഇച്ചിരി വെയിറ്റ് ചെയ്യണം. പിന്നെ ഞാൻ അതിൻ്റെ മൂർച്ച ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി നമ്മളിതിൻ്റെ മൂർച്ച നോക്കാൻ പോവുകയാണ്. എന്നെ കൊണ്ട് കടിപ്പിക്കുക ഈ കമ്പ്. ഇതിൻ്റെ പല്ല് ഭയങ്കര ഷാർപ്പ് പല്ലാണ് കണ്ടോ, വെരി ഡേഞ്ചറസ്. നമ്മുടെ കൈയൊക്കെ വെച്ച് കഴിഞ്ഞാൽ മുറിച്ചങ്ങ് എടുക്കും, മുറിവായിരിക്കത്തില്ല, അത്ര ഭാഗം അങ്ങ് അത് കടിച്ചെടുക്കുന്നതായിരിക്കും. പക്ഷെ ഇപ്പോൾ ഇത് കടിക്കുന്നില്ല, എന്തോ പറ്റിയെന്നറിയാൻ വയ്യ. ആൾ ടയേർഡായി, അതുകൊണ്ടായിരിക്കാം. നമ്മുടെ ഈ പേത്ത എന്ന് പറയുന്ന ഈ ഫിഷിൻ്റെ ഡിഫൻസീവ് മെക്കാനിസമാണ് ഇത് വെള്ളം ഇങ്ങനെ എടുക്കുന്നത്. അപ്പം മറ്റ് ജീവികളൊക്കെ ഇതിനെ ആക്രമിക്കാൻ വരുന്ന സമയത്ത് ഇത് വാ നിറച്ചും വെള്ളം എടുത്തുകൊണ്ട് അതിനെക്കാട്ടിയും വലുതാണ് ഞാനെന്ന് കാണിക്കുകയും അങ്ങനെ ആ ആക്രമിക്കാൻ വരുന്ന ജീവി ഇതിന് ഇട്ടിട്ട് പോവുകയാണ് ചെയ്യുന്നത്. കാര്യം ഈ മുള്ളും ഇത്രയും വലിയ ഒരു ഫേസൊക്കെ കാണുമ്പോഴത്തേക്കും ഏത് വലിയ മീനാണെങ്കിലും ഇതിനെയൊക്കെ ഇട്ടിട്ട് ഓടി രക്ഷപ്പെടത്തേ ഉള്ളു. അപ്പോൾ അതിനുവേണ്ടി ഇത് ചെയ്യുന്നതാണ്. വേറെ ഇത് അറ്റാക്കിങ്ങോ വേറെ ഈ മുള്ളിനൊന്നും വിഷമോ കാര്യങ്ങളൊന്നും ഇല്ല, നല്ല സോഫ്റ്റാണ് ഈ മുള്ള്. നമുക്ക് പിടിച്ചുകൊണ്ടിരിക്കാൻ നല്ല രസമാണ്. പക്ഷേ ഇത് വെള്ളത്തിൽ വെച്ച് അല്ലെങ്കിൽ വെള്ളം കുടിച്ച് വയലായതുകൊണ്ട് ഇപ്പോൾ ഇതിൻ്റെ നിറച്ച് വാ നിറച്ചും വെള്ളമാണ്. അപ്പോൾ ഈ വെള്ളം മൊത്തം തുപ്പിയിട്ട് ഒന്നും കൂടെ നമ്മൾ ഇതിനെ ഡിസ്റ്റേബ് ചെയ്യുമ്പോഴത്തേക്കും ഇത് വാ നിറച്ചും അല്ലെങ്കിൽ അതിൻ്റെ വയറ് നിറച്ചും ഏറ് പിടിക്കും. ഏറ് പിടിക്കുമ്പോഴത്തേക്ക് ഇതൊരു ബലൂൺ പോലെ, അതായത് വെയിറ്റ് കുറഞ്ഞ്, എന്നാൽ നമുക്കിങ്ങനെ തട്ടാനൊക്കെ തട്ടിക്കളിക്കാനൊക്കെ പറ്റും. ഇപ്പോൾ വാട്ടർ ബലൂൺ പോലെ ഇരിക്കുക. കാര്യം ഇതിൻ്റെ അകത്ത് നിറച്ചുണ്ട്, നീ കാണാമല്ലോ അതാ വെള്ളം കണ്ടോ, ആ വെള്ളം കിടന്നാടുന്നുണ്ടോ, വെള്ളമാണ്. ഈ വെള്ളം മൊത്തം ഇത് കളയായിരുന്നെങ്കിൽ നമുക്ക് ഇതിനെ കാറ്റ് കയറ്റി നമുക്കൊന്ന് കാണാമായിരുന്നു. സംഭവം വെറും ചെറിയ മീനാണ്, ഇതിന് ഇറച്ചിയൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മളാരും ഇതിനെ അധികം കഴിക്കത്തില്ല. വേറെ ചൈനക്കാരും എല്ലാം കഴിക്കും നമുക്ക് അറിഞ്ഞുകൂടാ. അപ്പം വെറും പാവമാണ് സാധനം, നമ്മൾ കിട്ടിക്കനെ എടുത്താൽ കയ്യിൽ കളയത്തേ ഉള്ളൂ. അപ്പം നിങ്ങളെയൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചാണ് ഞാൻ ഇയാളെ ഒന്ന് ക്യാമറയുടെ മുമ്പിൽ കൊണ്ടുവന്നത്. അപ്പോൾ എന്തായാലും നമുക്കിതിൻ്റെ വെള്ളം കളഞ്ഞു നോക്കാം. ഇതിൻ്റെ പല്ല് ഭയങ്കര ഷാർപ്പാണ് ഗായ്സ്, എന്തുമായാലും കാര്യം നമ്മളെ കൈയൊക്കെ വെച്ച് കൊടുത്തതിനെ ഉറപ്പായിട്ടും കടിച്ച് മുറിച്ചിരിക്കും. അപ്പോൾ എന്തായാലും നമ്മൾ വെള്ളത്തിൽ ഇട്ടപ്പോൾ ആളിച്ചിരി ചെറുതായിട്ടുണ്ട്, നമുക്ക് ഇനിയും കുറേ നേരം വെയിറ്റ് ചെയ്യണം ഇത് സാധാരണ ഫോമിലെത്താൻ. നമുക്ക് എന്തായാലും വെയിറ്റ് ചെയ്യാം. ഇന്നത്തെ മറ്റൊരു അതിഥി ഇതാണ്. എടാ പേര് എന്തൊക്കെയാണ് നോക്കാം, നമുക്ക് പേര് നോക്കാം. ഇതിനെ നമ്മുടെ ഇവിടെ പേത്തേ എന്നൊക്കെ തന്നെയാണ് പറയുന്നത്, പക്ഷേ ഇത് അതിൻ്റെ സ്പെഷ്യാലിറ്റി ഉള്ളൊരു സാധനമല്ല. പക്ഷേ ഇതൊരു പാവ, കണ്ട ടെറർ ലുക്കാണെങ്കിൽ ആൾ വെറും പാവമാണ്. പിന്നെ സംസാരിക്കും, സംസാരിക്കുന്ന മീനാണ് ഇത് കേട്ടോ. കണ്ട കണ്ട എന്തെങ്കിലുമൊക്കെ പറയും. ഹലോ ഹലോ, അയാൾ അയാളുടെ ഭാഷയിൽ എന്തൊക്കെയോ പറയുകയാണ്. വെറൈറ്റി സാധനം അയാൾ. ഇതിൻ്റെ പ്രത്യേകം എന്ന് പറഞ്ഞാൽ ഒരു മീനാൻ തോന്നത്തില്ല, നമ്മളൊരു ഞണ്ടിനെയോ ഇതിനെയൊക്കെ എടുത്താണൊക്കെ ഇരിക്കത്തുള്ളൂ നമുക്ക്. കാര്യം മീൻ്റെ ഷേപ്പാണെങ്കിൽ പോലും ഈ വാല് മാത്രമേ ഉള്ളൂ മീൻ്റെ മാംസമൊക്കെ ആയിട്ടുള്ളത്, ബാക്കിയൊക്കെ ഇതൊക്കെ നല്ല കട്ടിയാണ് കേട്ടോ. ഞെങ്ങുന്നില്ല കേട്ടോ, കാര്യം ഞണ്ട് പോലെയൊക്കെ ഇരിക്കും. പിന്നെ പുറത്തൊരു ചെറിയ വഴിവഴിപ്പുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. മുഖമൊക്കെ കണ്ട പക്ക ടെററാണ് ആള്. ആളിച്ചിരി സീനാണ്, പക്ഷെ പിടക്കത്തെ ഒന്നുമില്ല മീൻ്റെ കണക്ക്. മീൻ്റെ കണക്ക് പിടക്കുന്നില്ല, പക്ഷെ സംസാരിക്കും. എന്തൊക്കെയാ പറഞ്ഞുകൊണ്ടിരിക്കുക. പാല് മാത്രം ഇപ്പം ഇങ്ങനെ ആട്ടിക്കൊണ്ടേയിരിക്കും. വെള്ളത്തിൽ വീഴുമ്പോൾ മാത്രമേ ഈ ചെറു വിൻസ് ഉണ്ട് ഇവിടെ കണ്ടോ, വിൻസ് വെള്ളത്തിൽ ഇറങ്ങുമ്പോൾ മാത്രമേ ഇയാൾ ആട്ടത്തുള്ളൂ. അല്ലാത്തപ്പോൾ എല്ലാം ഈ വാലും മേളത്തെ സാധനം ഇങ്ങനെ ആട്ടിക്കൊണ്ടേയിരിക്കും കണ്ട. അപ്പം ഇതാണ് നമ്മുടെ സംസാരിക്കുന്ന മീൻ. ഇതിന് പ്രത്യേകം എന്ന് പറഞ്ഞാൽ രണ്ട് കൊമ്പുകളുണ്ട്, പക്ക ഷാർപ്പാണ്, ഭയങ്കര കട്ടിയാണ് കൊമ്പ്. അക്കിലും രണ്ട് ഷാർപ്പായിട്ടുള്ള കൊമ്പുകളുണ്ട്, വാലുകളും ഉണ്ട്. ഇയാൾക്ക് ഈ ബോഡി വെച്ച് നീന്താൻ പറ്റില്ല, അതുകൊണ്ടാണ് ഇത്രയും വിൻസ് കാണിച്ചു തരാം.
ബോഡി ഇതിൻ്റെ ഫ്ലെക്സിബിൾ അല്ല. കണ്ടോ, ഒരു ബോട്ട് പോലും ഇങ്ങനെ പൊങ്ങിക്കിടക്കത്തുള്ള വെള്ളത്തിൽ. പൊങ്ങിയല്ല, താന്നു പോവെങ്കിലും ഇയാൾ മെയിനായിട്ട് ഈ 1, 2, 3 പിന്നെ അടിയിലുമുണ്ട് വിൻസ് ആണ്ടേ, ഇതൊക്കെ വെച്ചാണ് നീന്തുന്നത്. പിന്നെ വാല് വെച്ച് നീന്തും. ഓക്കെ, നമുക്കിനി ഇതിൻ്റെ കൊമ്പിൻ്റെ ശക്തി നോക്കാം. ഇപ്പോൾ ഒരു ഈ ഒരു ആക്ഷൻ മാത്രമേ ഉള്ളൂ. അത് വായും ചെറുകൊക്കെ ഇട്ട് ഇങ്ങനെ അണിക്കൊണ്ടേയിരിക്കും. വാല് ഇത്രയും വലുതാക്കുകയാണ്. ഇത് നല്ല കായൽ പുണന്നാലേ ഇത്രയും വലുതാക്കത്തുള്ളൂ. നമ്മുടെ തുരുത്തി മൊത്തം വെള്ളമായത് കൊണ്ട് ഇനിയിപ്പം വേറെ പാത്രത്തിലൊന്നും ഇട്ട് ടെസ്റ്റ് ചെയ്യണ്ട. നമുക്ക് ഇയാളെ ഇവിടെ ഇട്ട് ടെസ്റ്റ് ചെയ്യാം. ഇയാളുടെ നീന്തലും കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് നോക്കാം. ഒരു ബോട്ട് പോകുന്ന കണക്കാണ് നീന്തി പോവുകയാണ്. നൈസിന് നീന്തുന്നുണ്ട്. വലിയ സ്പീഡില്ല ആക്ക് നീന്താൻ. പക്ഷേ നീന്തി എങ്ങോട്ടോ പോയാൽ എങ്ങോട്ട് പോകണമെന്ന് പറഞ്ഞോളൂ. പക്ഷേ ഇയാടെ കൊമ്പൊക്കെ സീനായി ആക്ക്. ഇവിടെ ഒരു പായലും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിലൊക്കെ ഉടക്കി കിടക്കും. പിന്നെ നീന്തിക്കൊണ്ടിരിക്കുക. പക്ഷേ റിവേഴ്സ് ഒന്നും എടുക്കാൻ പറ്റത്തില്ലെന്ന് തോന്നി. ആ ചരിഞ്ഞ് വരുന്നു, ചരിഞ്ഞ് വരുന്നു. നീന്തിക്കോ, വലിയ സ്പീഡില്ല. നമ്മളിപ്പോൾ അറ്റാക്ക് ചെയ്യാൻ വന്നാൽ എന്താ നല്ല സ്പീഡ്. കാര്യമാക്കി ഇയാളെ വേറെ മീനൊന്നും അറ്റാക്ക് ചെയ്യത്തില്ല. കാര്യം നല്ല ഷാർപ്പായിട്ടുള്ള മുള്ള് ഫ്രണ്ടിലുണ്ടായതുകൊണ്ട് തന്നെ ഒരു മീൻ ഇയാളെ അധികം കഴിക്കത്തില്ല. അതിൻ്റെ പേടിയില്ല ഇയാൾക്ക്. അതുകൊണ്ട് തന്നെ ഇയാൾക്ക് ഒന്നിനെയും പേടിയില്ല. കണ്ടോ, ഞാനൊക്കെ അടുത്ത് വന്നാലും പേടിയൊന്നുമില്ല ഇയാൾക്ക്. കാര്യം ഒരു മീനും ഇയാളെ അറ്റാക്ക് ചെയ്യത്തില്ല സാധാരണ രീതിയിൽ. അതുകൊണ്ട് തന്നെ ഇയാൾക്ക് ഒന്നിനെയും പേടിയില്ല. നമ്മൾ നൈസിന് എടുത്താൽ ഏയ് അനങ്ങാതിരിക്കും. പിന്നീട് ഇങ്ങനെ സംസാരിക്കും. കാണാൻ നല്ലൊരു ലുക്കാണ്. നല്ല മഞ്ഞ കളറുണ്ട്. പിന്നെ അടിയിലാണെങ്കിൽ സൂപ്പർ മഞ്ഞ കളറാണ്, കണ്ടില്ലേ. പിന്നെ ഇങ്ങനെ പല്ലിങ്ങനെ ഞെറുക്കി ഞെറുക്കി ഒരു സൗണ്ട് ഉണ്ടാക്കും ഇയാൾ. പിന്നെ അകത്ത് പല്ലില്ല. മറ്റേ നമ്മൾ ആദ്യം കാണിച്ചപ്പോഴത്തേക്കാണെങ്കിൽ ഒരു പല്ലുണ്ട്, നല്ല രണ്ട് പല്ലുണ്ട്. ആ പല്ലിട്ട് നല്ലോണം ഞെറുക്കും. നമ്മുടെ കൈയൊക്കെ വെച്ച് കൊടുത്താൽ നല്ലോണം മുറിക്കും. പക്ഷെ ഇയാൾക്ക് അങ്ങനത്തുള്ള കട്ടിയുള്ള പല്ലൊന്നുമില്ല. വെച്ചു കൊടുക്കാം. ആദ്യം കുറച്ച് വെള്ളം കുടിക്കുക. അതിനുശേഷം എനിക്ക് രണ്ട് കൊമ്പുണ്ടടാ തേണ്ടി പോവും, കണ്ടില്ലേ. ആ നിഴല് കണ്ടിട്ട് വവ്വാലിൻ്റെ ഒരു ലുക്കുണ്ട്, കണ്ടോ. എങ്ങോട്ടാണ് നീന്തി പോകുന്നത് അറിയാൻ പോലും മതി. ഏയ് കരയിൽ ഉറച്ച്, കരയിൽ ഉറച്ച്. നീന്തി നീന്തി അയാൾ ഉറച്ചിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യുന്ന ഇവിടെ? റിവേഴ്സ് അല്ല, ചരിയുന്നു. ആൾ ചരിയുന്നു. എന്തായാലും ഇയാൾ ഇട്ട് പാടുപെടുത്തുന്നില്ല. ഞാൻ കായലിൽ തന്നെ കളയാൻ പോവുകയാണ്. എങ്കിലും വളരെ വ്യത്യസ്തമായ ഒരു ഇതായിരുന്നു ഇത്. പാവപ്പെട്ടവൻ ഇച്ചിരി പാടുപെട്ട് എൻ്റെ കൈപ്പെട്ട്. എങ്കിലും വലിയ ഡിസ്റ്റർബൻസ് ഒന്നും ഇല്ലാതെ തന്നെ ആളെയും കളയാൻ പോവുകയാണ്. കായലിൽ കളയാം. അയാൾ ആളുടെ ലോകത്ത് സ്വതന്ത്രമായി വിഹരിക്കട്ടെ. പക്ഷേ ഒന്നിനെയും ഒരു പേടിയില്ലാത്തൊരു സാധനമാണ് അത് കേട്ടോ. കൊള്ളാം കൊള്ളാം. ആളെ ഹാർട്ട് ബീറ്റൊക്കെ ഉണ്ട്, അതേ നമുക്കറിയാൻ പറ്റും. പക്ഷേ ഹാർട്ട് ബീറ്റാണ് എന്തെന്ന് പറഞ്ഞുകൂടാ. പക്ഷേ ഒരു ചെറുതായിട്ട് ഇങ്ങനെ ബീറ്റ് ചെയ്യുന്നുണ്ട്. ഈ അടിയിലൊക്കെ നല്ല കട്ടിയുള്ള സ്ഥലമാണ്. പക്ഷേ ഇവിടെ നല്ല കട്ടിയാണ്. നിങ്ങൾക്ക് വേണേൽ സൗണ്ട് കേൾപ്പിക്കാം. എൻ്റെ ദേഹത്ത് തട്ടുമ്പോഴുള്ള സൗണ്ടാണ്. അത്രയും കട്ടിയുള്ള തോടാണ് ഇതിനുള്ളത്. ഇതിന് ഇറച്ചിയൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ആരും കഴിക്കാറുമില്ല. ഇതിനെ മറ്റു ജീവികളൊന്നും ആക്രമിക്കാറുമില്ല. സോ അതുകൊണ്ട് തന്നെ ഇയാൾക്ക് ഒന്നിനെയും പേടിയില്ല. അപ്പോൾ എന്തുമായാലും നമുക്ക് കായലിലോട്ട് വിട്ടേക്കും. കാര്യം ഇത് വലിയ ശല്യമൊന്നും ഇല്ലാത്ത സാധനം. ഇതിൻ്റെ മുള്ളിൽ കൊണ്ടാൽ നമുക്ക് മുറിയായിരിക്കും. പക്ഷേ അതിനല്ലാതെ അതിന് ആഫ്റ്റർ എഫക്റ്റായിട്ട് നമുക്ക് വേദന എടുക്കുകയോ കാര്യങ്ങളോ അങ്ങനൊന്നുമില്ല. അതായത് എരക്കുകയോ മുള്ളു കൊണ്ടതിന് ശേഷം നീര് വെക്കുകയോ അങ്ങനത്തുള്ള കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഇതിനെ ആരും ഒന്നും ചെയ്യാറില്ല. കൈ വലയെ കിട്ടിക്കഴിഞ്ഞാൽ കളയും. അപ്പം ഇന്ന് ഞങ്ങൾക്ക് വലയെ കിട്ടിയ സാധനമാണിത്. അപ്പം നൈസ് ഞങ്ങൾ കളയാൻ പോയി. അയാളെ വെള്ളത്തിടാം. ആളൊഴുകി രക്ഷപ്പെട്ടു പോട്ടെ. നമ്മൾ കായലിലെത്തിയിട്ടുണ്ട്. ആളെ നൈസിന് കളയാൻ പോവുകയാണ്. കളയല്ല, രക്ഷപ്പെടുത്താൻ പോവുകയാണ്. ഈ കായലെത്തിയിട്ടൊരു ഉന്മേഷമില്ല. പോന്ന് പോന്ന് പോന്ന്. അങ്ങനെ ആള് നൈസിന് നീന്തി പോവുകയാണ്. നീന്റെ കണക്കല്ല ഇയാൾ പോകുന്നത്, ഞണ്ടൊക്കെ നീന്തുന്ന കണക്ക്. അല്ലെങ്കിൽ ആ ഒരു പാറ്റേണിലാണ് പോകുന്നത്. കാര്യം എങ്ങോട്ടാണോ ഒഴുക്ക് അങ്ങോട്ടൊക്കെ അങ്ങ് നീന്തി പോയ ആള്. എങ്ങോട്ടെന്ന് അറിയാൻ വയ്യ. എന്തുവരെ ഞാൻ കായലിൽ തന്നെയാണ് വിട്ടേക്കുന്നത്. ഞാൻ രക്ഷപ്പെട്ടത്. ഓക്കെ ഓക്കെ, ഇപ്പം സ്പീഡായി. ഒഴുക്കിനനുസരിച്ച് നീന്തി അങ്ങ് പോയാൽ. ഓക്കെ പോട്ടെ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.